സർക്കാരും പാർട്ടിയും അനുദിനം ഊരാക്കുടുക്കിലേക്ക് വീണുകൊണ്ടിരിക്കെ മുഖ്യമന്ത്രി പിണറായി വിജയനെ രാജിവെപ്പിക്കാൻ കരുനീക്കങ്ങൾ. പിണറായി വിരുദ്ധ ക്യാമ്പ് ഇതിനുള്ള തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി എന്ന നിലയിൽ വൻ പരാജയമാണ് പിണറായി എന്ന് സമർത്ഥിക്കുന്ന നടപടികളിലാണ് അവരിപ്പോൾ ഏർപ്പെട്ടിരിക്കുന്നത്. കെ എസ് എഫ് ഇയിലെ വിജിലൻസ് റെയ്ഡാണ് ഒടുവിലത്തെ ഉദാഹരണമായി അവർ ചൂണ്ടിക്കാട്ടുന്നത്. സർക്കാരിന്റെ സ്വന്തം ധനകാര്യ സ്ഥാപനത്തിന്റെ വിശ്വാസത മുഴുവൻ തകർക്കുന്ന വിധത്തിൽ നടന്ന റെയ്ഡിനെതിരെ ധനമന്ത്രി തോമസ് ഐസക് എടുത്ത നിലപാട് പിണറായിക്കുള്ള ഒളിയമ്പാണ്. ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന പിണറായിയുടെ കീഴിലുള്ള വിജിലൻസ് സ്വന്തം സർക്കാരിന്റെ കീഴിലുള്ള പണമിടപാട് സ്ഥാപനത്തിൽ റെയ്ഡ് നടത്തി അവിടെ ചിട്ടിയുടെ മറവിൽ കള്ളപ്പണം വെളുപ്പിക്കൽ നടത്തുന്നു എന്നാണ് വെളിപ്പെടുത്തിയത്. കേന്ദ്ര ഏജൻസിയായ ഇഡിക്ക് കെ എസ് എഫ് ഇയിലേക്ക് ചുവപ്പ് പരവതാനി വിരിച്ചുകൊടുക്കുന്ന നടപടിയായാണ് ഐസക് ഇതിനെ കാണുന്നത്. സ്വർണ്ണക്കടത്ത് മുതലുള്ള വിവാദങ്ങളുടെ പേരിൽ പ്രതിരോധത്തിലായ സർക്കാരിനെ സ്വന്തം കുറ്റാന്വേഷണ ഏജൻസിയും സംശയത്തിലാക്കിയെന്നാണ് വിലയിരുത്തൽ. ഇതിന്റെ ഉത്തരവാദി മുഖ്യമന്ത്രി എന്ന് വരുത്തി പിണറായിയെ പുകച്ചു പുറത്തു ചാടിക്കാനുള്ള ആസൂത്രണമാണ് ഇപ്പോൾ നടക്കുന്നത്. കെ എസ് എഫ് ഇ വിവാദങ്ങൾക്ക് പിന്നാലെ കേന്ദ്ര ഏജൻസി അന്വേഷണങ്ങളുമായി ഊരാളുങ്കൽ സൊസൈറ്റിയിലേക്ക് എത്തിയതും അപകട സൂചനയാണ്. അവിടുത്തെ ഇടപാടുകളിലെ സംശയങ്ങളും പിണറായിയുടെ നിരക്കാണെന്നാണ് സൂചന. വടകരയിലും തലശ്ശേരിയിലും ഇഡി ചില സ്വകാര്യ സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തിയിരുന്നു. പിണറായിയുടെ അഡീഷണൽ സെക്രട്ടറി സി എം രവീന്ദ്രന് അവിടെ ഇടപാടുകളുണ്ടെന്നാണ് കേന്ദ്ര ഏജൻസികളുടെ സംശയം. അവിടെ മുഖ്യമന്ത്രിയും കുരുക്കിലാകാനിടയുണ്ടെന്ന അണിയറ വർത്തമാനങ്ങളും പ്രചരിക്കുന്നുണ്ട്. ഇതുവരെ പാർട്ടി നേതാക്കളും പിണറായിക്ക് കവചം തീർക്കുന്ന വിധമാണ് പ്രവർത്തിച്ചിരുന്നത്. കേന്ദ്ര ഏജൻസികൾ എത്ര കടുത്ത നടപടിയിലേക്ക് നീങ്ങിയാലും മുഖ്യമന്ത്രിയെ സംരക്ഷിക്കുക എന്നതായിരുന്നു പാർട്ടി തീരുമാനം. ലൈഫ് മിഷൻ കേസിൽ അത് നാം കണ്ടതാണ്. പക്ഷേ ഇനി അങ്ങോട്ട് പാർട്ടി ഒറ്റക്കെട്ടായി പിണറായിക്ക് പിന്നിൽ അണിനിരക്കാൻ പോകുന്നില്ല. വരും ദിവസങ്ങളിൽ കേന്ദ്ര ഏജൻസികളുടെ ഭാഗത്തുനിന്ന് മുഖ്യമന്ത്രിക്കെതിരെയോ ഓഫീസിനെതിരെയോ നടപടികൾ ഉണ്ടായാൽ പിണറായിക്ക് അധികാരത്തിൽ കടിച്ചു തൂങ്ങാൻ കഴിയില്ല. പാർട്ടിയിൽ എതിരഭിപ്രായം ഉയരുമ്പോൾ രാജിയല്ലാതെ മറ്റു പോംവഴിയില്ലെന്ന അവസ്ഥ വരും.